വെൽക്കം ബാക്ക് മനോ ആൻഡ് വർക്ക് ഡിസൈൻ. ഇന്ന് നമ്മൾ ഈ ഫില്ലറിൽ ഗ്ലിറ്റർ സ്റ്റോൺ അടിക്കാനുള്ള പ്ലാനാണ്, ഗ്ലിറ്റർ. അപ്പോൾ ആദ്യം അത് സ്ക്രേപ്പ് ചെയ്ത് നല്ല രീതിയിൽ വൃത്തിയാക്കാം. നല്ല ഇപ്പോൾ തേച്ചിട്ടേക്കുന്ന ഫിനിഷിംഗ് കിടക്കുകയാണ് അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് നല്ല രീതിയിൽ സ്ക്രേപ്പ് ചെയ്ത് പൊടിയൊക്കെ തട്ടി ലെവലാക്കിക്കൊണ്ട് അതിൽ സ്പിരിറ്റ് ലെവലിന് മാർക്ക് ചെയ്ത് ടേപ്പ് ഒട്ടിച്ച് റെഡിയാക്കണം. ഓക്കെ. ചെയ്ത് ടേപ്പെല്ലാം നല്ല ഭംഗിയായിട്ട് സ്പിരിറ്റ് ലെവലിന് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ നല്ല ഭംഗിയായിട്ട് ടേപ്പെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് ഗ്ലിറ്റർ സ്റ്റോൺ അപ്ലൈ ചെയ്യാം. ഓക്കെ. ഇത് ഗ്ലിറ്റർ സ്റ്റോൺ ആണ്. ഇത് അധികം ഗ്ലിറ്റർ ഇല്ലാത്ത, എന്നാൽ ഒരു ശകലം ഗ്ലിറ്റർ ഉള്ളതും കൂടെ ആണ്. നല്ല ഫീലാണ് ഇത് അടിച്ചു കഴിയുമ്പോൾ. ഇവിടെ ഇപ്പം തന്നെ ഉണ്ടല്ലേ, നല്ല ഒരു ഭംഗി. പക്ഷേ വെട്ടം അടിക്കുമ്പോൾ നല്ല ശരിക്കും കാണാൻ പറ്റും. അധികമായിട്ടുള്ള ഗ്ലിറ്റർ ഇല്ല, എങ്കിലും നോർമലായിട്ടുണ്ട്. അത് നമുക്ക് അടിച്ച് കഴിയുമ്പം ആ ഡ്രൈ ആയി കഴിയുമ്പോൾ ഉള്ള ആ ഒരു ഫീല് കാണും. നല്ല സ്മൂത്തായിട്ടുള്ള സ്റ്റോൺ നമ്മുടെ ഇടാം. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ. നമ്മളധികം വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, കാരണം ഒരുപാട് വേസ്റ്റേജ് പോകും അധികം ലൂസായി കഴിഞ്ഞു. തിക്കായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്തേക്കുന്നത്. അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഓക്കെ, സേഫ്റ്റി നോക്കുക. ഓക്കെ. മെറ്റീരിയൽ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഞാൻ ഈ സ്ക്രീനിലും കാണുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുക.
സോണെല്ലാം അടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. അപ്പം എങ്കിലും ആ ചെറിയ ചെറിയ ഗ്ലിറ്റർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ലപോലെ ഡ്രൈ ആയി കഴിയുമ്പം എന്തായിരിക്കും അതിൻ്റെ ഫീല് എന്ന് നമുക്കറിയാം. ഇപ്പം തന്നെ ഒരു മീഡിയം രീതിയിൽ നമുക്ക് ആ ഗ്ലിറ്റർ കാണാൻ കഴിയും. കണ്ടോ? അപ്പം ഇനി നമുക്ക് ടേപ്പൊക്കെ റിമൂവ് ചെയ്യാം. നമ്മൾ ടേപ്പ് റിമൂവ് ചെയ്യുകയാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ ആ ഒട്ടിച്ച് അതേ ശകലം പോലും നമ്മൾ സ്റ്റോണ് പോകാതെ തന്നെ അതൊരു മീഡിയം ഡ്രൈ ആകുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടും. അപ്പം ഒരു മീഡിയം ഡ്രൈ നമുക്ക് കാണാൻ പറ്റും ആ സ്റ്റോണ് ഡ്രൈ ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു വൈറ്റ്നസ് കണ്ടില്ലേ, അപ്പോൾ ആ രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോണിൻ്റെ ഇടിച്ചൊന്നും പോകാതെ നല്ല ക്ലിയറായിട്ട് തന്നെ കിട്ടും. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ ആ ടേപ്പിനെക്കാട്ടി ഒരല്പം കനത്തിൽ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെയാണ് നമ്മൾ അടിച്ചേക്കുന്നത്. നല്ലൊരു ഫീൽ. കണ്ടാ, നമ്മുടെ നല്ല പൊഴിയൊക്കെ നല്ല കറക്റ്റായിട്ട് ഷാർപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഗ്ലിറ്ററും കുറേയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഫീലായിട്ട്. അങ്ങനെ നമ്മൾ മൊത്തം ടേപ്പ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ടേപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ അതിൻ്റെ ഫീൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നല്ല ഡ്രൈ ആയപ്പോൾ നല്ല ആ ഗ്ലിറ്ററിൻ്റെ എല്ലാം നല്ല ക്ലിയറായിട്ട് കാണാൻ, നല്ല വെയിലടിക്കുമ്പോൾ ഉള്ള തിളക്കം കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം ഒരു ദിവസം ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള ഫീലാണിത്. പിറ്റേ ദിവസം അതുകൊണ്ട് നല്ല പക്കായിട്ട് നല്ല ഫീലുണ്ട്. അപ്പം ഇനി ഇതിന് നമുക്ക് ആ ഓരോ പൊഴികളിലും നമുക്ക് ആ ടേപ്പ് റിമൂവ് ചെയ്ത ഭാഗങ്ങളിൽ നമുക്ക് ബ്ലാക്ക് അടിച്ച് നല്ല സെറ്റാക്കാം. അപ്പോൾ നമ്മൾ ബ്ലാക്കെല്ലാം അടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഫീലായി. നമ്മൾ ലോങ് നോക്കുമ്പോൾ നല്ലൊരു എന്തോ ഒരു ഫില്ലറിൽ ഫിറ്റ് ചെയ്തേക്കുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.